see. How are you? How are you? How's it? How's it? നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ബിജു സ്ട്രീം വേൾഡ് എന്നുള്ള ബിജു സ്ട്രീം വേൾഡ് അടിച്ചു നോക്കുക. എന്നിട്ട് ഈ വീഡിയോസ് എല്ലാം കാണാം. ഒരു കൂട് പോരെ അതിനെന്താ കുട്ടികളും കൊണ്ട് വേറെ അതിന് ആ കൂട്ടിൽ തന്നെ താമസിച്ചാലേ ഒരു പ്രശ്നമുണ്ട്. കുരങ്ങ് മറ പോലെ അയ്യടാ ഉറങ്ങുന്ന നിർത്തി നമ്മുടെ കല അത് വീഡിയോ നോക്കുന്നുണ്ടല്ലോ രണ്ടാളും. എന്താ അയ്യടാ കെട്ടിപ്പിടിച്ച കിളികൾ പറന്നുപോയി കാണണോ?
കുറേ പുല്ലിൻ്റെയും അതിൻ്റെയും ചുള്ളിക്കമ്പ് വെച്ച് നല്ല വട്ടത്തിൽ നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയതാണ് കിളിക്കൂട്. ഇതിൽ കിളികളെ ഒറ്റ പ്രാവശ്യം മുട്ടയിട്ടാൽ പിന്നെ ഇതിൽ കിളികൾ വരൂല. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു നോക്കിയത്. ഇത് ചെതൽ പിടിച്ച് നശിച്ചു പോവുകയും ചെയ്യും. എന്നാൽ നമുക്കൊന്നും കൂടി നോക്കാം. ഇതിൻ്റെ അടിവശമെല്ലാം തെങ്ങിൻ്റെ സാധനം കൊണ്ടെല്ലാം നിർമ്മിച്ചതാണ്. ഇതെല്ലാം നമ്മളെ പുല്ലിൻ്റെ ചുള്ളിക്കമ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ചാണ്. ഞാനിത് അവിടെ തന്നെ കൊണ്ടാക്കാം. കിളികളെല്ലാം പോയപ്പോൾ ഇതിലെ കൂട് ചെതല പിടിച്ചു പോയി. നിങ്ങളും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ബിജൂസ് ഡ്രീം വേൾഡ് എന്നുള്ള ബിജൂസ് ഡ്രീം വേൾഡ് അടിച്ചു നോക്കുക. എന്നിട്ട് ഈ വീഡിയോസെല്ലാം കാണാം. ഇനിയും നമുക്ക് കാണാം. ബൈ, ടേക്ക് കെയർ.